சீசன் 2. ലോക ടെലിവിഷൻ ചരിത്രത്തിൽ അത്ഭുതമായി മാറിയ ഷോ കോമഡി സ്റ്റാർസ്. നിങ്ങൾ കാണാൻ കൊതിക്കുന്ന വർണ്ണ കാഴ്ചകളുമായി ഞങ്ങളുടെ ഇന്നത്തെ അധ്യായം ഇവിടെ ഇതാ ആരംഭിക്കുകയാണ്. വെൽക്കം ടു എറ്റ് അനദർ ബ്യൂട്ടിഫുൾ എപ്പിസോഡ് ഓഫ് ഓപ്പോ കോമഡി സ്റ്റാർസ് സീസൺ 2, പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി. കണ്ണാരേ കണ്ണാരേ, കളമ്പ് മരം പൊത്തില്ലേ, പെണ്ണാളേ പെണ്ണാളേ, കുഴൽ വിളിയും കേട്ടില്ലേ. ഓഡിയൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് തിരുവല്ല വെൺപാല ഫോക്കസ് ക്ലബിലെ അംഗങ്ങളും കുടുംബങ്ങളുമാണ്. സ്വാഗതം. ജതിഷേട്ടാ, നമ്മുടെ സാജു പാഷാണം ഷായിച്ചേട്ടൻ എത്തിയത് കൊണ്ടിട്ട് ഷായിച്ചേട്ടനെ കാണാനായിട്ട് ഒരാൾ എത്തണം എന്നും എന്തൊക്കെയോ ചോദിക്കണം എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. സോ ഞാൻ ആളെ ഒന്ന് വിളിക്കട്ടെ. വിളിച്ചോളൂ. യു ക്യാൻ ഹാവ് യുവർ സീറ്റ്സ്. ആക്ച്വലി ഓൾസോ രഞ്ജിനി. ആരാണോ കാണാൻ വന്നിരിക്കുന്നത്, ആരാണോ നമുക്ക് നോക്കണം. സാജുടെ എനിക്ക് ഐഡിയ ഇല്ല. ഹലോ ഹലോ, കേക്കാം കേക്കാം. പിന്നെ അത് ഞാനേ നിനക്ക് പൈസ ഇട്ടുതരാം, പൈസ ഇട്ടുതരാം, പൈസ ഇട്ടുതരാം. നിന്റെ അക്കൗണ്ട് നമ്പർ പറ. അക്കൗണ്ട് ഇല്ലേ, വാട്സപ്പ് ഇട്ടാ മതിയാടാ. നമസ്കാരം. നമസ്കാരം. ആരാണ്? ഞാനിവിടെയുള്ള ഒരാളാണ്, ഈ ഫ്ലോറിലൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്ന ആളാണ്. എന്താണ് ചുറ്റിപ്പറ്റി നടക്കുന്നത്? അല്ല, മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ചുറ്റിപ്പറ്റി നടക്കലേ ഉള്ളൂ. കാരണം സജീവമായിട്ടില്ല. പെർഫോം ചെയ്തിരുന്ന ആളാണല്ലേ? ആളാണ്. പെർഫോം കുറഞ്ഞപ്പോഴാണ് അവർ, അല്ല മോശമാണെന്ന് കരുതി അവർ കുറപ്പിച്ചതാണ് പെർഫോം. എന്താ സംഭവം? എന്താ സംഭവം? പിന്നെ സാജു നവോദയ എന്ന് പറയുന്ന ആള് പാഷാണം ഷാജി ആണല്ലോ. അതെ, സാജു നവോദയാണ്, പാഷാണം ഷാജി ആണല്ലോ. ഈ പാഷാണം ഷാജി കൂടുതലും എറണാകുളത്തെ കളിച്ചിട്ടുള്ളൂ. അതെന്താ? കൂടുതൽ കളി എറണാകുളത്താണല്ലോ. ഞാൻ താമസിക്കുന്ന എറണാകുളത്താണ്, അപ്പൊ എറണാകുളത്തല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെയല്ല, ഞാൻ ഒരേ ജില്ലയെ കുറിച്ച് പറഞ്ഞതാണ്. തിരുവനന്തപുരം കാറോട് കളിച്ചിട്ടുണ്ടോ? ഇല്ല. ഒന്ന് ഒന്ന് ഉരസിയിട്ടുണ്ടോ? ഇല്ല. ഇല്ല, പാടാണ്. തിരുവനന്തപുരം കാർ ആര് പാടുന്നില്ല. തിരുവനന്തപുരംകാർ കുറച്ച് മോശക്കാരാണ്. തിരുവനന്തപുരംകാരൻ മോശക്കാരൊന്നുമല്ല, തിരുവനന്തപുരംകാരൻ നല്ല ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഞാൻ എറണാകുളത്തായതുകൊണ്ട് എറണാകുളത്ത് എന്റെ കളി മുഴുവൻ അവിടെ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ആ ഉദ്ദേശം അങ്ങനെയല്ല. തിരുവനന്തപുരംകാർ മോശക്കാരെന്ന് വെച്ചാൽ മോശക്കാരോട് മോശക്കാരെന്നാണ്. നിങ്ങൾ ഒരുപാട് ഈ കുന്നായ്മയും കുശുമ്പും ഈ കൂട്ടിമുട്ടിക്കലും ഒക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. ആ മോനെ ഷാജി, അത് ഇവിടെ ഓടില്ല മോനെ, തിരുവനന്തപുരത്ത് ഓടെ. കാരണം ഞാൻ ഒരു സ്ഥലത്ത് ഇറങ്ങിയ എന്ത് ചെയ്യണോന്ന് വെച്ചാൽ നടത്തിയിരിക്കും ഞാൻ. എന്താ ചെയ്യാ കുട്ടി, കേക്കുന്നില്ല പറഞ്ഞിട്ട്. എന്താ? അല്ല, ഇപ്പൊ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഈ ഷാജിനോട് എന്താ കൊമ്പ് ഓർക്കാൻ വന്നേണോ? അങ്ങനെ നമുക്കൊരു കാര്യം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ പുള്ളി അങ്ങ് തറപ്പിച്ച് പറയണമെങ്കിൽ ഞാൻ രണ്ട് ഫാമിലിയെ പരിചയപ്പെടുത്തരാം, അവരെ നിങ്ങൾക്കൊന്ന് പിരിക്കാമോ? നന്നായിട്ട് കഴിയണ ഫാമിലി, ഞാൻ എന്തിനാ അവരെ പിരിക്കണത്? അങ്ങനെയല്ല, ഷാജി ഒരുപാട് ഫാമിലിയെ രണ്ടാക്കിയ ആളാണ് എറണാകുളത്ത് വെച്ചിട്ട്. ഒരുപാട് കാര്യം അറിയാമോ? എന്റെ ഒരു ഒറ്റ വർത്തമാനത്തിൽ എന്റെ അച്ഛനും അമ്മയും രണ്ടു വീട്ടിൽ താമസിക്കുന്നത്. അല്ല, അത്രയൊന്നുമില്ല പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് ഫാമിലി ഞാൻ ഇവിടെ. വേണ്ട വേണ്ട, ഞാൻ പറയാം ഷാജി, വേറെ ഒന്നുമല്ല. ഈ പാഷാണം ഷാജി ഓക്കെ ഒരുപാട് എന്താ പറയാ ദമ്പതികളെ പിരിച്ചിട്ടുണ്ട്, ശരിയാണോ? ആ എറണാകുളത്ത് പാഷാണം ഷാജി എന്റെ വീട്ടുകാരടക്കം. അതെ, വീട്ടിലെ അവരെയൊക്കെ പിരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വെല്ലുവിളി ഷാജിക്ക്, ഇപ്പോ രണ്ട് കുടുംബങ്ങളെ തരും, രണ്ട് ദമ്പതിമാര്, അവരെ പിരിക്കാൻ കഴിയുമോ ഷാജി? അവരെങ്ങനെയുള്ള ദമ്പതി അതെന്ന് പറഞ്ഞു? അവരെന്ന് വെച്ചാൽ ഒരുമിച്ച് നടക്കൂ, ഒരുമിച്ച് കിടക്കൂ, ഒരുമിച്ച് പ്രാർത്ഥിക്കൂ, ഒരുമിച്ച് എവിടെയും പോകത്തുള്ളൂ. ഇതുവരെ വഴക്കിട്ടില്ല. വഴക്കിട്ടില്ല, വഴക്കെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഇല്ല. ആണോ? ആ അങ്ങനെയാണ് അവര്.
ചെറുപ്പം മുതലേ ഒരു എനിക്ക് തോന്നുന്നു ഇവരെ പെറ്റിട്ടത് തന്നെ ഒരേ പായലാണ്. ആണോ? ഇത് അത്ര ഈസി അല്ല ഷാജി, ആദ്യമേ പറയാം. അതുകൊണ്ട് പറ്റുമെങ്കിൽ മാത്രം ഏറ്റെടുത്താൽ മതി. അവരത്രയ്ക്ക് ഇണവിരിയാത്ത ദമ്പതികളാണ്. കുറച്ച് സമയത്തെ കുറച്ച് നേരത്തേക്ക് ഈ സാജു എന്നുള്ള ഞാൻ അങ്ങ് മാറിയിരിക്കുക. ഇനി ഞാൻ പാഷണം ഷാജിയാണ്. ഓക്കെ, അറിയാ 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 കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ആണല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. കണ്ട് ഭയങ്കര സ്നേഹമാണ് അവരും. സുഹൃത്തുക്കളാ, എണ പിരിയാത്ത സുഹൃത്തുക്കൾ. ചെറുപ്പം മുതലേ ഒന്നിച്ച് ഞങ്ങള് ഒന്നിച്ച് കളിച്ച് വളർന്ന് ഒരു പായ കിടന്ന് ഉറങ്ങി ഒരു പാത്രത്തിലുണ്ട്. ആണോ? അത്രയും സ്നേഹം ഞങ്ങള്. ആധാർ കാർഡ് വരെ രണ്ടിന്റെ ഒന്നാണ്. അതെ. അപ്പൊ ഇവര് പണിക്ക് പോണോന്ന് ചിലപ്പോ ഈ അറക്കമില്ലായിരിക്കും. അപ്പൊ രണ്ടുപേർക്കും ഒരേ മനസ്സായിരുന്നു ആളിങ്ങനെ അറക്കാം. അതെ അതെ. എവിടെ പോയാലും എല്ലാരും കൂടി സിനിമയ്ക്കൊക്കെ പോണം, പോണം. പിരിച്ചു കഴിഞ്ഞാൽ പിന്നെ തന്റെ കാര്യം അല്ല അവരുടെ കാര്യം താന്ന് നോക്കിക്കോളും. അത് ഞാൻ പക്ഷെ ഇരിക്കൽ മാത്രം എന്റെ ഉള്ളൂ. പിരിക്കണം താൻ. അതെ, ചേട്ടന്റെ ഭാര്യയാണല്ലോ അത്. അല്ലല്ല, എന്റെ ഭാര്യ. അത് അവൻ അവന്റെ എന്റെ ഭാര്യ. ഇതാ ചേ, ഇത് ആ ചേച്ചി നല്ല അടിപൊളിയാണ്. പുള്ളി എന്താണ്ട് പോലെ ഇരിക്കുന്നു. ഇത് ഇതെന്റെ ഓ ഈ അടക്കാമരത്തിലൊക്കെ ആമേനെ കെട്ടിവെച്ചൊക്കില്ലേ. ഏട്ടാ, എൻ്റെ ഒരു അഭിപ്രായമാണ്, ഞങ്ങൾ ആ ഇതിലെടുക്കാമുള്ളൂ. നിങ്ങൾ രണ്ടുപേരാണ് ചേർച്ച. അത് വേണ്ട, അത് വേണ്ട. അല്ല, ഞാൻ ഞാൻ ചേർത്തോളാം. ഇങ്ങനെ വന്നേ ചേച്ചി, ഇങ്ങനെ വന്നേ, ഇങ്ങനെ ഇങ്ങനെ നീങ്ങുന്നു. നിങ്ങൾ രണ്ടുപേരും ഓക്കെ, ജോഡി ആരാ അല്ലേ? ഇത് ചേട്ടനെ കാണാൻ ഒരു രസവും ഇല്ല. അയ്യോ, എൻ്റെ പൊന്നു, അതിന് അതിനെ കൂട്ടിക്കോയിന. അയ്യോ, ഇതിനൊന്നും വേണ്ട എനിക്ക്. ഇടന്ന് ആയത് മതി, ഞങ്ങൾ ചേർത്തോളാം. ഇനി ആയിക്കോളും. പിന്നെ പുള്ളി പറഞ്ഞത് കറക്റ്റ് അല്ലേ? നിങ്ങൾ അതെ, നോക്കിയ കളറൊക്കെ നേരെ നോക്കിയടാ. ചെറിയൊരു കളർ വേണ്ട രശ്മി, ഒരു നിങ്ങൾ നീ അവിടെ നീ നോക്കിയല്ലേ? അതെ, ഒരു സെൽഫി കിടക്കുന്ന എടുത്തോട്ടാ. സെൽഫി നോക്കടാ, ബൈക്ക് നോക്കടാ, കണ്ട് പഠിക്ക്. നമുക്ക് എടുക്കാം ഫോട്ടോ. കറക്റ്റാട്ടോ, പുള്ളി പറഞ്ഞ കറക്റ്റാ. നിങ്ങള് നല്ല ചേർച്ചാ, നിങ്ങള് നല്ല ചേർച്ചാ. പുള്ളി ചുമ്മാ പറഞ്ഞു, നീ ഇങ്ങനെ ചുമ്മാ ഈ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം തോന്നുന്നു. അയ്യോ ചേട്ടൻ, നമ്മള് തമ്മിൽ ചേർച്ച ഉണ്ടെന്നല്ലേ പറഞ്ഞോളൂ. വേണ്ടാന്ന്? അല്ല, നിനക്ക് എന്താ പെട്ടെന്ന് നിന്റെ? അല്ല, ഞാനില്ലാത്ത സമയത്ത് എങ്ങനെ നീ വീട്ടിൽ വരാറുണ്ടോ? ഞാനില്ലാത്ത സമയം നോക്കി നീ വീട്ടിൽ വരാറുണ്ടോ? എടാ, നീ ഉള്ള സമയത്തല്ലേ ഞാൻ വീട്ടിൽ വരാറുള്ളൂ, ഇല്ലാത്തപ്പോ ഞാൻ വരാറില്ലല്ലോ. അല്ല, വീട്ടിലുള്ളപ്പോ വരുമോ ഇല്ലെന്നുള്ളതല്ല, ഇവര് തമ്മിലുള്ള ചേർച്ചയുടെ കേസേ ഞാൻ പറഞ്ഞോളൂ. അല്ലല്ല, എന്താ അന്ന് നീ ഇങ്ങനെയൊക്കെ? പിന്നെ നീ എങ്ങനെയാക്കണ്ടേ? ഇല്ല മതിയടാ. ബാബേ, എന്ത് പറ്റിയത്? നിങ്ങളെ സമ്മതിക്കണട്ടെ, രണ്ടുപേര് തല്ലു പിടിക്കുമ്പോ എന്ത് കൈകൊട്ടല? വേണ്ട, വേണ്ടായിരുന്നില്ല. മോശമായി പോയില്ലേ? വെറുതെ കിടന്ന് വെറുതെ വർത്തമാനം കിട്ടി.
നല്ല കൂട്ടുകാരായിട്ട് എന്റെ മൂക്കിനൊക്കെ ബ്ലഡ് വരണ്ട, നിന്റെ ചെവിട്ടിൽ നിന്ന് ബ്ലഡ് വരും. അയ്യോ വിടെ വിടെ, എന്തായാലും ഇപ്പൊ വില പോട്ടെ, പോ നമുക്കൊരു ചായ കുടിക്കാമോ? വേണ്ട പോടാ. അല്ലടാ ക്ഷീണം കാണും, നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം. വേണ്ടടാ ഇനി ഇവിടെ കണ്ട പോ. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അവന്മാർ എന്തൊക്കെ സംഭവിച്ചാലും അവസാനം മുറിച്ച മുറി ഒന്നാവും. ഒരു രക്ഷയില്ല എന്റെ ഷാജി. ഷാജി ഇനി ഇതിൽ രക്ഷയില്ല ഷാജി, എന്റെ കഴുത്തിൽ നിന്ന് ജീവൻ പോണം. ഇനിയോ ചേട്ടൻ സ്നേഹം കൊണ്ട് അവർ ചായ കുടിക്കാന്ന് പറഞ്ഞത്, അവൻ പറഞ്ഞെന്താ വേണ്ടാന്ന്? ചായ വേണ്ടെങ്കിൽ വേണ്ട, ഇത്രയും പറഞ്ഞാ പോരെ. വേണ്ടാന്ന് പറഞ്ഞാൽ ആ വഴക്ക് കിടപ്പുണ്ടുള്ളൂ മനസ്സിലായി, അല്ലാതെ ഒന്നും അങ്ങനെ പറയില്ല. ചെല്ലു അതെന്താ നീ വേണ്ടെന്ന് പറഞ്ഞാ പോത്തേ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയണല്ലേ പോത്തുന്നാ. യാതൊരു കൂട്ടില്ല പിന്നെ നീ ആയിട്ട് ഞാൻ കൂട്ടുകൂടാൻ പറയല്ലേ, എന്നിട്ട് അയാളുടെ പുറകെ പോകുന്നാണാവൂലെ, വേറെ വഴിക്ക് പോകും. അതെ നമുക്ക് ഇത് എങ്ങനെയുണ്ട്? ഏ അയ്യോ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുക്കുന്നു. വൈഫുമായിട്ടപ്പോഴാണ് പുറത്തിറങ്ങണത്. അയ്യോ ഇതൊന്നും ഞാൻ വേണ്ടിട്ട് ചെയ്യണല്ലേട്ടാ, ഒരു സുഖം ഒരു മനസുഖം അത്രേ. കല്യാണം കഴിച്ചിട്ട് ഫസ്റ്റ് എന്റെ വീട്ടിൽ വരുന്നു എറണാകുളം കാരണം മാനം കാത്തതിന് നന്ദി. കോമഡി സ്റ്റാർസിന്റെ ഇന്നത്തെ ഈ ഒരു വേദിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പാഷാണ ഷായ് ചേട്ടൻ എത്തിയിരിക്കുന്നത്. എന്തും സംഭവിക്കാം, സോ എങ്ങും പോയേക്കരുത്. ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ഓപ്പോ ബ്രേക്ക്. എനിക്കിപ്പോഴാ ഒരു കാര്യം തോന്നുന്നത്, എന്ത്? നീ വേണ്ടായിരുന്നു. റോബർട്ട് പറന്നു ചെന്ന് അവന്റെ കണ്ണ് കൊത്തിപ്പറത്തെടുത്തോണ്ട് വാ. റോബർട്ട് പറക്കാൻ ക്ഷമിക്കണം ബോസ്, അതിന്റെ ബാറ്ററി തീർന്നിരിക്കുക. രാധേ നിന്റെ കൃഷ്ണൻ വന്നു രാധലോലന, ഓ കൃഷ്ണ നിന്റെ രാധയ്ക്കെന്റെ മൗനം മാത്രമായി. വീരം തേടും നിരയുടെ ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. താരവും ആരാധനയും എന്ന റൗണ്ടിൽ നിങ്ങളുടെ പ്രിയ ടീം ഫോർ സ്റ്റാർസ്. ശ്യാമസുന്ദര പുഷ്പമേ എന്റെ പ്രേമ സംഗീതമാണു നീ, ജാനലീന മീരിപ്പോ ഞാൻ, ജാനലീന മീരിപ്പോ ഞാൻ, ഗാനമെന്നേ മറക്കുമോ എന്റെ ഗാനമെന്നിൽ മരിക്കുമോ. സിമത്തും കോൺട്ര കുട്ടി മുട്ടി നടക്കാൻ തൊട്ടൊരു മീരിക്കാൻ 24/7 ഫുൾ ഡേറ്റിംഗ് കളിക്കാൻ. നീ എന്താടാ ഇപ്പൊ പാടിയത്? അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്നവള് മരുന്ന് വേണ്ട. നിർത്തടാ എനിക്കിപ്പോഴാ ഒരു കാര്യം തോന്നുന്നത്, എന്ത്? നീ വേണ്ടായിരുന്നു.
അച്ഛാ ഈ പാട്ടിന് എത്ര ലൈക്കാ കിട്ടിയെന്നറിയാവോ? ഇനി നീ പാടിയ എന്റെ നല്ല വീക്ക് കിട്ടും. എടാ ഈ പാട്ടിനൊക്കെ ലൈക്ക് പോകുന്നതേ നിന്റെയൊക്കെ മൊബൈലിൽ നിന്നാ, പക്ഷെ പഴയ പാട്ടിനൊക്കെ ലൈക്ക് പോകുന്നതേ ജനങ്ങളുടെ മനസ്സിൽ നിന്നാ. നീ ഇതൊന്ന് കേട്ട് നോക്കടാ. പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു, ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. എന്നാലേ അച്ഛൻ ഇതൊന്ന് കേട്ടു നോക്ക്. പണവും നീ എന്റെ മോനായി പോയി, വല്ല മെസ്സേജ് അങ്ങോട്ട് വരുന്നെങ്കിൽ ഡിലീറ്റ് എങ്കിലും ചെയ്ത് കളയായിരുന്നു. എങ്ങനെടി നിന്റെ വയറ്റിൽ ഈ വൈറസ് കയറി വന്നത്? ഓ എന്റെ ദൈവമേ, രാവിലെ തുടങ്ങി അച്ഛനും മോനും കൂടെ തർക്കം. അച്ഛാ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ന്യൂ ജനറേഷനെ കളിയാക്കരുത് കളിയാക്കരുതെന്ന്. ഞങ്ങൾ എന്തൊക്കെ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നുണ്ടെന്ന് അറിയാവോ? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടുപിടിച്ചതാണ് ബ്ലൂ വെയിൽ ഗെയിം. ഒരു തിമിംഗലത്തിന്റെ പിറകെ പോ, അവസാനം മരിക്കും. അയ്യാ ഈ കളി ഇപ്പൊ കണ്ടുപിടിച്ചെന്ന് കരുതിയിരിക്കുകയാണ് മക്കള്. എടാ ഈ കളി കളിച്ച് ആദ്യം മരിച്ചതാണെന്ന് നിനക്കറിയാവോ? ആര്? ചെമ്മീലിനെ പളനി. അച്ഛൻ നസീർ സാറിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ സിനിമയുടെ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്തെന്നും പറഞ്ഞ് ഇപ്പോഴും അതും പറഞ്ഞിരുന്നാലോ. പഴയതിന് അത്രക്ക് ഇത്രക്കുള്ള വിലയേ ഉള്ളൂ. മക്കളെ ഇനി വന്നേ, ഈ അച്ഛൻ പറഞ്ഞുതരാം. എടാ ചൂട് കഞ്ഞിക്കാണോ ടേസ്റ്റ് അതോ പഴങ്കഞ്ഞിക്കാണോ ടേസ്റ്റ്? അല്ല അതിപ്പോ സംഭവം എന്നുവെച്ചാല് മോനെ, ഞാൻ ഇപ്പോഴും ആലോചിക്കാറുണ്ട് നസീർ സാറിന്റെ സിനിമ തിയേറ്ററുകളിൽ ഒന്നുകൂടി വന്നിരുന്നെങ്കിലെന്ന്. അമ്മ, അമ്മ അച്ഛനെ പ്രേമിച്ചല്ലേ കല്യാണം കഴിച്ചത്? അതെ, ഇപ്പൊ മനസ്സിലായി പ്രേമത്തിന് കണ്ണില്ല എന്നുള്ള കാര്യം. അച്ഛാ ഞാൻ എടുത്ത എന്റെ ഷോർട്ട് ഫിലിം ഒക്കെ അച്ഛൻ കണ്ടതല്ലേ, എന്താ മാർക്കറ്റ് എന്നറിയോ? നല്ല മാർക്കറ്റാ. നീ എടുത്ത ഷോർട്ട് ഫിലിം ഒക്കെ ഞാൻ കണ്ടു. എന്താണ് അതിനകത്തുള്ളത്? കൊറേ മാത്രം. അതാണ് അച്ഛാ ന്യൂ ജനറേഷൻ ഫ്രീക്ക് ഫ്രീക്ക്. അയ്യോ അയ്യോ, ഒരു മടലിഞ്ഞെറി. നാലെണ്ണം കൊടുക്കുമ്പോ അയ്യോ അയ്യോ എന്ന് വിളിക്കുന്ന ഇപ്പ കേക്കാം. സിനിമാ തിയേറ്ററുകളിൽ കുടുംബങ്ങൾ കയറണം, അതായിരിക്കണം സിനിമ. നസീർ സാറിന്റെ സിനിമകളൊക്കെ അങ്ങനെയുള്ളതായിരുന്നു. അന്നത്തെ സിനിമകൾ എല്ലാം അങ്ങനെ തന്നെ ആയിരുന്നു. ഇപ്പോഴത്തെ സിനിമകൾ കാണാനും കുടുംബങ്ങൾ ഒരുമിച്ച് കയറുന്നുണ്ടല്ലോ. ഒരുമിച്ച് കയറുന്നുണ്ട്, പക്ഷെ തിരിച്ചിറങ്ങുന്നത് തമ്മി തല്ലിക്കൊണ്ടാണെന്ന് മാത്രം. ഇപ്പോഴത്തെ എല്ലാ സിനിമകളെയും കുറ്റം പറയല്ലേ? എടാ ഞാൻ ഇപ്പോഴത്തെ എല്ലാ സിനിമകളെയും കുറ്റം പറയുന്നില്ല, ചില സിനിമകളെ മാത്രം. ശരി, അച്ഛന്റെ ആഗ്രഹം എന്താ? വീണ്ടും നസീർ സാറിന്റെ സിനിമ തിയേറ്ററിൽ വരണം, അത്രയല്ലേ ഉള്ളൂ? അതെ. അച്ഛാ ഇപ്പൊ എനിക്കൊരു ഐഡിയ തോന്നുന്നു. എന്തോന്നു? അച്ഛാ നസീർ സാറിന്റെ പഴയ സിനിമ ആ പഴയ മൂഡിൽ നിന്നുകൊണ്ട് തന്നെ ഞാനൊന്ന് റീക്രിയേഷൻ ചെയ്യാം. ഞാൻ ഒരു കഥ പറയാം, അച്ഛ കേട്ട് നോക്കിട്ട് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറ. അപ്പൊ ഈ സിനിമയുടെ പേരോ? ആക്രമണ വലയം. ബോസ്, രാജൻ വന്നിട്ടുണ്ട്. രാജനെ കടത്തിവിടെ. ഇതാ രാജ്ഞിയുടെ നെക്ലസ്. എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഗുഡ്, വെരി ഗുഡ് രാജൻ. ഇനി മ്യൂസിയത്തിൽ ഇരിക്കുന്ന രക്തകിരീട കൂടെ ചടപടെ ചടപടെ എന്ന് ഇവിടെ എത്തിക്കണം. ഞാനത് ചെയ്യില്ല. എന്തു പറഞ്ഞു നീ ധിക്കാരി? റോബർട്ട് പറന്നു ചെന്ന് അവന്റെ കണ്ണ് കൊത്തിപ്പറത്തെടുത്തോണ്ട് വാ. റോബർട്ട് പറക്കാൻ. ക്ഷമിക്കണം ബോസ്, അതിന്റെ ബാറ്ററി തീർന്നിരിക്കുക. എന്റെ മുകളിൽ ഭരണത്തിനാള് വേണ്ട, മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുന്ന ആണുങ്ങളെയാണ് ഈ രാജൻ ഇഷ്ടം. രാജൻ, നീ ബോസിനെ മണ്ടനാക്കാൻ നോക്കണ്ട, ബോസ് ക്ലൈമാക്സിലെ മുഖം കാണിക്കൂ. ബോസിന്റെ പെട്ട തള്ളബോളും ബോസിന് ഇതുവരെ കണ്ടിട്ടില്ല. ബോസിന്റെ 28 ചടങ്ങ് പോലും ബോസിനെ കമത്തിയിട്ടിട്ടാണ് നൂലുകെട്ട് പോലും നടത്തിയത്. രാജൻ, എന്തായി നിന്റെ തീരുമാനം? എനിക്കൊരൊറ്റ വാക്കേ ഉള്ളൂ, എന്റെ ശരീരത്തിൽ നിന്ന് എന്റെ തല മാറിയാലും ഞാൻ ആ വാക്ക് മാറ്റില്ല. നിർത്തൂ നിന്റെ ജൽപ്പനം. ബോസ്,
ഞാൻ വന്നത് അവനെ വെടിവെച്ച് പുകച്ചു കളാ. ഇവിടെ കിടന്ന് മരിച്ചാൽ കൊന്നു കളയും ഞാൻ. പുറത്തു പോയി മരിക്ക്. ഇത്രയും ബൾബ് കത്തി കിടക്കണ കണ്ടില്ലേ? കറണ്ട് ബില്ല് കൂടിയത് കാരണം ഫീസൂരാൻ വന്ന കറണ്ട് ഓഫീസറാണ് അവൻ. ശരിയാ, ഈ ഫീസൂരി കഴിഞ്ഞാൽ ബോസിന്റെ കാര്യം തീർന്നു. ഈ ലൈറ്റിന്റെ പച്ചയിലാണ് ബോസ് ഇവിടെ ഇരിക്കുന്ന പോലും. ബോസ്, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. കസ്റ്റംസ് ഓഫീസർ രാമു നമ്മുടെ താമളം വളഞ്ഞു. ആരും അനങ്ങി പോകരുത്. ആരെങ്കിലും ഒന്ന് ഒച്ച വെച്ചാൽ, ഒന്ന് ഉറക്കെ കരഞ്ഞാൽ ഞാൻ ഉണരും. ഐ വിൽ ഷൂട്ട് യു. എല്ലാത്തിനെയും ഇടിച്ച് ശരിപ്പെടുത്തി കളയും ഞാൻ. ഞാൻ വെറും രാജനല്ല, കസ്റ്റംസ് ഓഫീസർ സി എ രാജൻ. ഇതെന്റെ സീനിയർ ഓഫീസർ രാം സാർ. ഇത് ഞങ്ങൾ തമ്മിലുള്ള നാടകമായിരുന്നു. മനസ്സിലായില്ല അല്ലേ? ഇത് നിന്നെ കൊടുക്കാനുള്ള ഒരു നാടകം. കൊള്ളാം, നാടകം, ഡ്രാമ, അത് എന്നെ കൊടുക്കാൻ. ഡേവിഡ്, നമ്മുടെ ശത്രുക്കളെ എല്ലാം നമുക്ക് ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷെ കിട്ടാൻ പോകുന്നത് നമുക്കാണെന്ന് മാത്രം. ഡേവിഡ്, പിടിച്ചു കിട്ടൂ ഇവന്മാരെ. നിന്റെ കൈ കൊണ്ട് നീ തന്നെ രാജനെ തല്ലണം. സാധ്യമല്ല, അതിന് എന്നെ കൊല്ലണം. എങ്കിലാദ്യം നിന്നെ കൊല്ലാം. സച്ചിന് നിന്ന് അടിച്ചോളാം. എന്നോട് ക്ഷമിക്കൂ രാജൻ. ആഷാഢമേഘങ്ങൾ നിഴലുകളെറിഞ്ഞു, വിഷാദ ചന്ദ്രിക മങ്ങിപ്പടർന്നു. എന്നോട് ക്ഷമിക്കൂ രാജൻ. വിരഹം, വിരഹം, രാവിനു വിരഹം. ചൊറിച്ചിലും അടിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ ദൈവമേ. മണ്ടന്മാർ കടുവയുടെ കൂട്ടിലാണ് വന്നു കയറിയതെന്ന് ഇവന്മാർ അറിഞ്ഞില്ല. കടുവയെ തിളയ്ക്കാനുള്ള സിംഹം വരാനിരിക്കുന്നതേ ഉള്ളൂ. ബോസ്, തുർക്കിയിൽ നിന്ന് രത്നങ്ങൾ കൈമാറാൻ ഷേഖ് മുഹമ്മദ് അബ്ദുൽ ഖാദർ വന്നിട്ടുണ്ട്. എന്തു ചെയ്യാം? ബോസ്, തുർക്കിയിൽ നിന്ന് രത്നങ്ങൾ കൈമാറാൻ ഷേഖ് മുഹമ്മദ് അബ്ദുൽ ഖാദർ വന്നിട്ടുണ്ട്. എന്തു ചെയ്യാം? ഇവന്മാരുടെ മുമ്പിൽ വെച്ച് തന്നെ രത്നങ്ങൾ കൈമാറണം. വരാൻ പറയൂ ആ നീളമുള്ള പേരുകാരനെ. അസ്സലാമു അലൈക്കും. നമ്മൾ മലപ്പുറത്ത് നിന്ന് കള്ളവണ്ടി കയറി പേർഷ്യയിലെത്തിയതാണ്. അതുകൊണ്ട് മലയാളം നമുക്ക് നന്നായിട്ടറിയാം. ഏത് അയ്യട്ടടാ, ഈ പെട്ടി നിറയെ നിങ്ങൾ ആവശ്യപ്പെട്ട വൈരങ്ങളാണ്. കൊള്ളാം, കൊള്ളാം, കൊള്ളാം. ആടിപിടി സർബത്തെ. ലൗലിയെവിടെ? ലൗലിയെ വിളിക്കൂ. ഇനി നമുക്ക് ലൗലിയുടെ ഒരു മാതക നൃത്തം കാണാം. അഷടാ ലൗലി. ജന്മം തോറും നിന്നെ തേടി കേഴുന്നു ഞാൻ ഗാനമാ. ജന്മം തോറും നിന്നെ തേടി കേഴുന്നു ഞാൻ ഗാനമാ. അറബി നമ്മളെ കണ്ണിറക്കി കാണിച്ചു രാജൻ. ശേ, വൃത്തികെട്ടവൻ. ഞാൻ ആ ടൈപ്പല്ലെന്ന് അവനോട് പറഞ്ഞേക്ക്. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. പോകാൻ പറട്ടെ. യുവന്മാര് ടൈം ബാബ് പൊട്ടി തെറിക്കുന്നത് കണ്ട് ആസ്വദിച്ചിട്ട് പോയാൽ മതി. അച്ഛടാ, അത് ഞാൻ അനുവദിക്കില്ല. ഷേക്ക് മുഹമ്മദ് അബ്ദുൽ ഖാദർ. അയ്യന്നാ നിങ്ങൾക്ക് ആള് മാറി. ഞാൻ ആ ആളല്ല, ഞാൻ സി ഐ ഡി നസീർ. ജമ്പ് ചെയ്യാനുള്ള സമയമായി. ആ ഡൂപ്പ് അവിടെ അല്പസമയം ഒളിച്ചിരിക്കുക.
ആ ജബ്ബിൻ തീർന്നു, ആ ബാക്കി ഞാൻ നോക്കാം. ആ ഷെടാ തീപ്പെട്ടിയുണ്ടോ? ആ തീയോടെ തന്നേക്കാം. യു ആർ അണ്ടർ അറസ്റ്റ് ലൗലി. അയ്യോ സോറി, ഞാൻ ലൗലി അല്ല, പ്രമീള, സി ഐ ഡി പ്രമീള. എന്നെ കൊല്ലല്ലേ, രണ്ടു കാലും തളന്നിരിക്കുവാതെ വേറെ പണിക്കൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ടാ ഇതിനിറങ്ങി തിരിച്ചത്. ആ സത്യം പറയ, നീ എങ്ങനെയാണ് കള്ളക്കടത്തുകാരനായത്? അത് അച്ഛൻ മരിച്ച ഒഴിവില് കിട്ടിയതാണ്. ഞാൻ വേറൊന്നുമല്ല ഇത്ര നാളെ തിരിച്ചു മുഖം കാണിക്കാഞ്ഞത്. ഈ മുഖം കണ്ട ആര് മേടിക്കാനാ? സാർ, സംഭവം ചീറ്റി, നമ്മൾ ഇനി എന്ത് ചെയ്യും? ആ ഇനി എന്ത് ചെയ്യാൻ? സി ഐ ഡി പ്രമീളയുമായി ആനന്ദിച്ചിട്ട് പോവാം. രാധേ നിന്റെ കൃഷ്ണൻ വന്നു രാധലോലനായി, കൃഷ്ണ നിന്റെ രാധയ്ക്കെന്റെ മൗനം മാത്രമായി. ഉള്ളം തുറന്നാലും നീ എല്ലാം എടുത്താലും നീ തമ്മിൽ അടുക്കാതെ ആത്മാവിൻ നാദം കേൾക്കുമോ? ഉള്ളം തുറന്നാലും നീ എല്ലാം എടുത്താലും നീ തമ്മിൽ ഇണക്കാനായി വന്നെത്തും ഞങ്ങൾ ഗോപിമാർ. രാധേ നിന്റെ കൃഷ്ണൻ വന്നു രാധലോലനായി, കൃഷ്ണ നിന്റെ രാധയ്ക്കെന്റെ എങ്ങനെയുണ്ട് അച്ഛാ എന്റെ റീക്രിയേഷൻ കഥ? ഇതാണല്ലോ നസീർ സാറിന്റെ സിനിമ. ഇങ്ങനൊക്കെ തന്നെ ആയിരുന്നല്ലോ അന്നത്തെ സിനിമ. എനിക്ക് എപ്പോഴും ഈ സിനിമ കാണുമ്പോ ചിരി വരും. നസീർ സാർ ഒരു ഉണ്ണി മാറ്റുന്നു, വേഷം മാറുന്നു, ഉണ്ണി മാറ്റുന്നു, വേഷം മാറുന്നു. എന്തൊക്കെ കഷ്ടമായിരുന്നു. അന്നത്തെ സാഹചര്യങ്ങൾ അനുസരിച്ച് അന്നത്തെ സിനിമകൾ എടുത്തു. എടാ, ഇന്നത്തെ പോലെ ഗ്രാഫിക്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ലോക സിനിമയുടെ കൂട്ടത്തിൽ ഒന്നാമത് നിൽക്കുമായിരുന്നു നമ്മുടെ മലയാള സിനിമ. മക്കളെ, നസീർ സാറിന്റെ കൂടെ പ്രവർത്തിച്ചതിന്റെ പേര് ഞാൻ പറയുക, അദ്ദേഹം ഒരു കലാകാരൻ എന്നതിലുപരി മനസ്സിൽ നന്മയുള്ളൊരു മനുഷ്യസ്നേഹ കൂടിയായിരുന്നു. അദ്ദേഹം തുടങ്ങിവെച്ച പല നന്മകളും പിന്തുടരുന്ന ഒരുപാട് സിനിമാക്കാരുണ്ട് ഇപ്പോഴും ഇവിടെ. അതുകൊണ്ടാണ് നസീർ സാറിനെ ഞാൻ ഇപ്പോഴും ആരാധിക്കുന്നത്. അച്ഛാ, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. മോനെ, നമ്മൾ ചെയ്യുന്ന നന്മയാണ് ദൈവം, ആ നന്മയാണ് ഞാൻ ആരാധിക്കുന്നത്. ഇത്രയും നന്മയുള്ള ആളുടെ സ്മാരകം എന്താച്ചാ ചവറുകൂനയായിട്ട് ചിറയൻ കീഴ് കിടക്കുന്നത്? എടാ, നന്മയുള്ളിടത്ത് തിന്മ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇനി ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അന്നും ഇന്നും ഇനി എന്നും നിത്യഹരിതദായകൻ നമ്മുടെ പ്രേം നസീർ സാറ് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി 1929 ഡിസംബർ 16 തിരുവിതാംകൂറിലെ ചിറയൻകീഴിൽ ആക്കോട് വീട്ടിൽ ഷാഹുൽ ഹമീദിന്റെയും അസുമ ബീബിയുടെയും മകനായി ജന്മമെടുത്തു. സൂര്യകാന്തിയേക്കാളും പ്രണയം തോന്നിയ പുരുഷ തേജസ്, ഹൃദയത്തിന്റെ ഉൾഭിത്തികളിൽ പതിഞ്ഞുപോയ നന്മയുടെ പ്രതീകം. നടന്നകന്നപ്പോഴും തിരമാലകൾക്ക് മയക്കാനാകാതെ കാൽപ്പാടുകൾ അവശേഷിപ്പിച്ച് കാൽപ്പനികതയുടെ വികായുസിൽ പറന്നുയർന്ന് അന്നും ഇന്നും എന്നും പകരം വയ്ക്കാനില്ലാത്ത മലയാളത്തിന്റെ എക്കാലത്തെയും നിത്യഹരിത നായകൻ ശ്രീ പ്രേം നസീർ. ഈ മഹാനടന് മുന്നിൽ ടീം ഫോർ സ്റ്റാർസിന്റെ ശതകോടി പ്രണാമം. ഇനി എങ്ങനെയാണ് ജഡ്ജ്മെന്റ് എന്നറിയാം. അതിനു മുമ്പായിട്ട് വി ആർ ഗോയിങ് ടു ടേക്ക് എ വെരി ഷോർട്ട് ഓപ്പോ ബ്രേക്ക്. ും
രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ കോട്ടയം തിരുവല്ല നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്ന 100,000 രൂപ. എന്താ പഴയ തലമുറയ്ക്കും പുതിയ തലമുറയ്ക്കും ഒന്നുപോലെ സ്വീകാര്യമായ ഒരു സ്കിറ്റായിരുന്നു. കാരണം ഇതിൽ ഏത് തലമുറയ്ക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കാരണം അച്ഛൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട് പഴയ സിനിമകൾ നസീർ സാറിനെ പോലുള്ള വ്യക്തിത്വങ്ങളുടെ മാഹാത്മ്യം അതൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. മകൻ ഏകദേശം അത് ഉൾക്കൊള്ളുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ അല്ലേ? തീർച്ചയായിട്ടും. ശ്യാമസുന്ദര പുഷ്പമേ എൻ്റെ പ്രേമ സൗന്ദര്യമാണു നീ. ആ പാട്ട് അച്ഛൻ അതിനുവേണ്ടി നിലകൊള്ളുമ്പോൾ മകൻ നിലകൊള്ളുന്നത് അവള് വേണ്ട ഇവള് വേണ്ട അത് അതിലേതാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും സമ്മതിക്കും. ആ ആദ്യത്തെ പാട്ടിൻ്റെ പഴയ പാട്ടിൻ്റെ ആ മെലഡിയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ അവള് വേണ്ട ഇവള് വേണ്ട എന്ന പാട്ടിന് ഒരു മെലഡിയുടെ കുറവുണ്ട്, യാതൊരു സംശയമില്ല. പക്ഷേ അവള് വേണ്ട എന്നുള്ളത് സിറ്റുവേഷൻ സോങ് ആണ്. ആ പടത്തിൽ ആ സിറ്റുവേഷനിൽ കാണുമ്പോൾ നമുക്ക് ഓക്കെയാണ്. സിനിമയ്ക്കുള്ളിലെ സിനിമ അല്പം ഒരു ഷോട്ടിൽ കാണുന്നുണ്ട്. ഇനി ഡ്യൂപ്പ് പകരം ചാടട്ടെ, ഞാൻ അല്പനേരം മുളിച്ചിരിക്കാമെന്ന് പറഞ്ഞിട്ട് ഡ്യൂപ്പ് കയറി ചാടുന്നുണ്ട്. പിന്നെ നൃത്തം സാധാരണയിൽ കൊള്ളസംഘത്തിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കൊള്ളസംഘത്തിൽ ഒരു ഇതേപോലെ ഒരു നൃത്തം കാണും, അത് പണ്ട് മാത്രമല്ല ഇപ്പോഴും. വേറെ അധികം എന്റർടൈൻമെന്റ്സും ഇല്ല അവർക്ക്. ഈ നൃത്തം എന്നൊക്കെ പറയണ അവരുടെ ഏറ്റവും ഹൈ ആയിരിക്കും. കാരണം ഇന്നും മറ്റും ബാക്കി കാര്യങ്ങളും ഇപ്പോഴും പബ്ബിലൊക്കെ ഡാൻസുകളോ അല്ലെങ്കിൽ ചില സിനിമ ഐറ്റം ഡാൻസുകൾ. അത് മാത്രമല്ല കൊള്ളസംഘ തലവിന് പുറത്തിറങ്ങാനൊന്നും പറ്റില്ലല്ലോ. അയാൾ ഇരുന്ന് ബോറടിച്ച് ബോറടിച്ച് ഒരു നൃത്തം കണ്ടായിരിക്കും ചില. പഴയ കാലഘട്ടത്തിലെ ഒരു സിനിമയുടെ വിചിത്ര കാഴ്ചകൾ നിങ്ങൾ അവതരിപ്പിച്ചെങ്കിലും നസീർ സാർ എന്ന വ്യക്തിത്വം അതിനപ്പുറം നിൽക്കുന്നു. മനുഷ്യസ്നേഹിയാണ്, സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള നന്മയുടെ പ്രതീകമായിട്ടുള്ള ഒരു നടനാണ്. അദ്ദേഹത്തിന് നമ്മുടെ എല്ലാ മനസ്സുകളിൽ സ്ഥാനമുണ്ട് എന്ന് അരക്കിട്ടുറപ്പിച്ച് ഈ സ്കിറ്റ് അവസാനിപ്പിക്കുമ്പോൾ നമുക്കും കുറേ നല്ല നിമിഷങ്ങൾ ലഭിച്ച പ്രതീതിയാണ്. ഓൾ ദി ബെസ്റ്റ് ടീം ഫോർ സ്റ്റാർസ്. താങ്ക് യു സർ. റിമി, ടീം ഫോർ സ്റ്റാർസ്, നമ്മൾ ആരെ കുറ്റപ്പെടുത്തുന്നുമില്ല, നല്ല രസമായിട്ട്. കാരണം പഴയ സിനിമകളെ എപ്പോഴും നമ്മൾ കൂടുതലും ചിരി കിട്ടാൻ വേണ്ടി കൂടുതലും ഗുണ്ടസംഗീതം അല്ലെങ്കിൽ ഇതുപോലൊക്കെ ഡാൻസ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഡയലോഗുകൾ, സ്റ്റണ്ട്, മറുകു മാറ്റുന്നു, ആളെ മാറ്റുന്നു, അല്ലെങ്കിൽ CAD ആയിരുന്നു, ഡ്രാമ കളിക്കുന്നു. ആ നസീർ സാറിന് നല്ലൊരു ആദരവ് കൊടുത്ത്, റെസ്പെക്റ്റ് കൊടുത്ത് അദ്ദേഹത്തെ ഓർത്തതിൽ വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അതേപോലെ പഴയ പാട്ടിനെയും പുതിയ പാട്ടിനെയും നമ്മൾ പി.ജയേന്ദ്രൻ സാറ് ഈ അടുത്ത് എവിടെയോ പറഞ്ഞു ഞാൻ കേട്ടു. കാരണം ഇതുപോലത്തെയുള്ള പാട്ടുകൾ വന്നാലേ, ഇടയ്ക്ക് വരണം, വന്നാലേ പഴയ പാട്ടിൻ്റെ മഹാത്മ്യം എത്രയുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള നിമിഷങ്ങളാണ്. പക്ഷേ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല, അവൾ വേണ്ടേയും വാവാ ഫുട്ടേവായി ആസ്വദിക്കുന്ന പിള്ളേരുണ്ട്. പക്ഷേ ഈ സന്യാസിനെയും ഹൃദയ സരസിലെയും അല്ലെങ്കിൽ പഴയ പാട്ടുകൾ, അത് നമ്മുടെ മനസ്സിൽ നിന്ന് വർഷങ്ങൾ കഴിഞ്ഞാലും എത്ര റേഡിയോയിൽ കേട്ടാലും ടി വി കേട്ടാലും എത്ര പ്രാവശ്യം ഗാനമേളയ്ക്ക് പാടിയാലും ആര് പാടിയാലും അത് നമ്മൾ വീണ്ടും വീണ്ടും ആസ്വദിച്ച് പോകുന്നു. അതെന്നും നമ്മുടെ മലയാളികളുടെ ഒരു സ്വത്ത് തന്നെയാണ്, നമുക്ക് അഭിമാനത്തോടുകൂടി പറയാം. താങ്ക് യു ശ്വേതജി. ടീം ഫോർ സ്റ്റാർസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇപ്പോഴത്തെ ഈ ഒരു ആശയം എടുത്തത് പഴയ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ ഒരു കമ്പാരിസൺ. ഒരേ സമയത്ത് ഒരുപാട് നിങ്ങൾ ക്യാരക്ടർ, പ്രേം നസീർ സാറിൻ്റെ ഒരുപാട് ക്യാരക്ടർ അറബി ഡ്രസ്സിൽ, അറബി വേഷത്തിൽ വന്നത്, പിന്നെ ഡോൺ, പിന്നെ ആ ഫിസിക്കലി ചാലഞ്ച്ഡ് ആയ ആ ക്യാരക്ടർ, അതെല്ലാം നിങ്ങൾ ഒരുപാട് തലവൻ ഇങ്ങനെ ഒരു തളർവാദം പിടിച്ച ഒരു പുതിയ കാഴ്ചയായിരുന്നു. അല്ല, ബിക്കോസ് അത് നിങ്ങൾ ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ട് ഒരു ഡെഡിക്കേഷൻ മാത്രമല്ല, ഒരു ട്രിബ്യൂട്ടായിട്ട് നിങ്ങൾ കാണിച്ചു. ഇന്ന് എൻ്റെ മോള് എൻ്റെ പടങ്ങൾ കാണുമ്പോൾ ചിരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ നാളെ എന്താ ഉണ്ടാവുക ദൈവത്തിന് അറിയുള്ളൂ. സോ ഇറ്റ്സ് ലൈക്ക് എവറി ജനറേഷൻ ഹാസ് ഒരു പുതുമ ഉണ്ടാവാറുണ്ട്. അത് അടുത്ത തലമുറയ്ക്ക് അത് ഒബ്വിയസ്ലി ഒരു കോമഡിയായി മാറും. സോ അത് ഒരു നോൺ സ്റ്റോപ്പ് ഒരു ഫിനോമിനയാണ്. അത് നമ്മൾ എന്തായാലും ഫേസ് ചെയ്തേ പറ്റൂ. സോ എന്തായാലും ഗോഡ് ബ്ലെസ്, ഗുഡ് ലക്ക് ഫോർ ദിസ് സബ്ജക്റ്റ്. താങ്ക് യു സോ മച്ച് ജഡ്ജസ്. സഹചേട്ടാ, സഹചേട്ടൻ സ്കിറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ നസീർ സാറും ഇങ്ങനത്തെ വിഗ്ഗോശിട്ട് എത്രയോ തവണ വേദിയിലെത്തി കാണൂല്ലേ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. പക്ഷേ ഈ ഇപ്പം സ്കിറ്റ് കളിക്കണേലോ അങ്ങനെയുള്ളതൊന്നുമല്ല, ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു നിപ്പുണ്ട്. അത് ഈ വെട്ടാൻ കൊണ്ടുവന്ന പോത്തിൻ്റെ അവസ്ഥയാണ്. ഞാൻ ഒത്തിരി നിന്നിട്ടുള്ള, അപ്പം നമുക്ക് ഈ നന്നായോ ചീത്തയോ എന്നുള്ള, നന്നായാൽ പോലും പേടിയായിരിക്കും നോക്കുമ്പോൾ. അവർ ജഡ്ജസ് തമ്മിൽ ഇങ്ങനെ സംസാരിക്കും, എന്തോ പറയണ്ടിട്ടതാണ്.
സംഭവം പൊളിഞ്ഞു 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 പാളീസായി. ഇങ്ങനെ ആ ഒരു ചിന്താഗതി ആയിരിക്കും മനസ്സിൽ. പക്ഷെ നന്നായിരുന്നു, സ്കിറ്റ് നന്നായിരുന്നു. കാരണം ഒരു റെക്കോർഡിങ് ഐറ്റം എപ്പോഴും ഹ്യൂമർ കുറഞ്ഞു പോകും. റെക്കോർഡിങ് ഐറ്റം കളിക്കുമ്പോൾ മിക്കവാറും ഹ്യൂമർ കുറഞ്ഞു പോകും. കാരണം അത് നമ്മൾ ലൈവാണെങ്കിൽ അവിടെ നിന്ന് സ്പോട്ടിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഓഡിയൻസിൻ്റെ ചിരി കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇത് റെക്കോർഡ് ചെയ്ത് ഫിക്സ് ചെയ്ത് പോയ സാധനമാണ്, അവിടെ പിന്നെ നമുക്കൊന്നും കയറ്റി ചെയ്യാൻ പറ്റില്ല. എന്തായാലും നന്നായി ശർമ്മ, ഗംഭീരായി, നന്നായിരുന്നു കേട്ടോ. ഓക്കെ രഞ്ജിനി, ഒരു ലെജൻഡ് നസീർ സാറിന് വേണ്ടിയുള്ള ഒരു ട്രിബ്യൂട്ട് പോലെയായിരുന്നു. വാട്ട് ഡു യു ഫീൽ ആക്ച്വലി? ഐ തിങ്ക് നമ്മളൊക്കെ വി ബീൻ വെരി ലക്കി ടു ബി ബോൺ ഇൻ എ ടൈം വേർ ഇത്രയോ വലിയ വലിയ സ്റ്റാർസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ ലെജൻഡറി ആയ എത്രയോ ആൾക്കാരുടെ കൂടെ നമുക്ക് ആസ് യു സെഡ് കാണാൻ പോലും പറ്റിയിട്ടില്ല. ആൻഡ് ടു ബി വെരി ഓണസ്റ്റ്, ഞാൻ അങ്ങനെ അധികം മലയാള സിനിമയൊന്നും കണ്ടു വളർന്ന ഒരാളല്ല. അപ്പം എന്നെ ഞാനൊക്കെ കാണുന്ന തുടങ്ങിയത് മേ ബി ഇന്നൊരു 90s, യു നോ, ലാലേട്ടൻ, മമ്മൂക്ക, ആ ഒരു ഏരിയസ് ആണ്. അപ്പം ഞാൻ അങ്ങനെ അധികം സിനിമയും കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഓർമ്മകളിൽ ആ ഒരു കാലഘട്ടത്തിലെ താരങ്ങൾ എന്ന് പറയുമ്പം ഈ സ്കിറ്റുകളിലൂടെ ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ആൻഡ് അതിന് കാരണം നിങ്ങൾ ഇപ്പോഴും ആ പഴയ കലാകാരന്മാരെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കൊണ്ടാണ്. ഇന്നത്തെയാണോ ബെറ്റർ, ഇന്നത്തെയാണോ ബെറ്റർ, നാളത്തെയാണോ ബെറ്റർ എന്നൊന്നും നമ്മൾ ഐ തിങ്ക് ആലോചിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയല്ലോ ഇവർക്കൊക്കെ. ആൻഡ് ദേ ക്രിയേറ്റഡ് എ ഗ്രേറ്റ് ഗ്രേറ്റ് നെയിം ഫോർ ദം സെൽഫ്. അല്ല, അതിന് മുമ്പിൽ ഐ തിങ്ക് നമ്മളെ എല്ലാവരെയും ഒരു പ്രണാമം വേണം. സോ താങ്ക് യു സോ മച്ച് ഫോർ സ്റ്റാർസ്. ഐ തിങ്ക് യു ഗൈസ് ഡിഡ് റിയലി വെൽ. ഇതിൻ്റെ ഒരു റിസൾട്ട് മാർക്സിൽ എത്രത്തോളം റിഫ്ലക്ട് ചെയ്യുന്നു എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ശ്വേതേച്ചി, ഓൺ 30, 28 out of 30. ജ്യോതിഷേട്ട, 37 out of 40. താങ്ക് യു സർ. റിമി, 28. ടീം ഫോർ സ്റ്റാർസിൻ്റെ ഈ താരവും ആരാധനയും എന്ന റൗണ്ടിലെ പെർഫോമൻസിന് ഇവർക്ക് ലഭിക്കുന്ന സ്കോർ 93 on 100. സോ വീണ്ടും നമ്മുടെ എല്ലാം മെമ്മറി ഭയങ്കര ഫ്രഷാക്കി നിങ്ങൾ ഒന്നുകൂടി മാറ്റിയെടുത്തു. അപ്പോൾ ഒരു ഒറ്റൊരു ഓപ്ഷൻ രഞ്ജിനിക്ക് ഞാൻ നൽകുകയാണ്. ബിക്കോസ് ഇവിടെ പ്രസാദ് ഉണ്ട്. പ്രസാദ് എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റ് ആകുന്നതിന് മുമ്പ് ഹി വാസ് ഒരു ഡാൻസർ, യു മീൻ ക്ലാസിക്കലി അല്ല, ട്രെയിൻഡ് ഡാൻസർ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടിട്ട് രഞ്ജിനിനെ രണ്ട് സ്റ്റെപ്പ് പ്രസാദ് ഒന്ന് പഠിപ്പിക്കും. ആ ഒരു ഇൻട്രിക്കേറ്റ് സ്റ്റെപ്സ് ആയിരിക്കണം, യു നോ. ഇപ്പോൾ ഈ കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ബ്രേക്ക് ആയിരിക്കും. രഞ്ജിനിനെ ഞാൻ ഒന്ന് ഇൻവൈറ്റ് ചെയ്യണം. രഞ്ജിനി, പ്ലീസ്. മൊമെന്റും ഞങ്ങൾ ഒന്ന് ക്യാപ്ചർ ചെയ്യാൻ പോവുകയാണ്. രഞ്ജിനി, ലെറ്റ്സ് മേക്ക് മെമ്മറീസ് ബൈ ക്ലിക്കിംഗ് ദ സെൽഫി എക്സ്പെർട്ട് ഓപ്പോ ഫോൺ F3. ഓക്കെ, താങ്ക് യു. സോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കംപ്ലീറ്റ് ഇൻവോൾവ്മെന്റോട് കൂടി നമ്മുടെ ഈ ഒരു ദ മാക്ക് ഓഫ് ഫൺ നമ്മൾ എൻഡ് ചെയ്യാണ്. ആൻഡ് കാൻ ഐ ഗെറ്റ് സം മ്യൂസിക്? ൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ നിന്നാണേ, താരം വന്നിന്നെ കണ്ടാൽ അമ്പും മില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനേ. നെഞ്ചോരം
ഗാനമേളയ്ക്ക് റിമി ടോമിക്ക് 1.5 ലക്ഷം രൂപ കൊടുത്ത് രണ്ട് കൊച്ചു പിള്ളേരിന്ന് പാടി റിമി ടോമിയുടെ ഗാനമേള. റിമിയും ടോമിയും ജോസിന്റെ മക്കള് ഞാൻ നല്ലൊരു സീന് തന്നാ നിങ്ങൾ എന്ത് ചെയ്യും? നല്ല സീനാണോ? കിടുക്കനാണോ? കിടുക്ക സീൻ എന്നാ വെളുക്ക വെളുക്കിരുന്ന് ഞാൻ കാണും. നമുക്ക് അന്ത്യകർമ്മം ചെയ്യാൻ വേണ്ടി ഇവർക്കൊരു ആങ്കൊച്ചില്ലല്ലോ. അമ്മിയുടെ മൂത്ത മോനില്ലേ? അമ്മയുടെ മൂത്ത മോൻ എന്ന് പറയുമ്പോ അവിടെ ഭർത്താവിന്റെ അല്ലേടാ? അതെ, പ്ലാവിന്റെ മൂട്ടിൽ തേങ്ങ കിടക്കുന്നു എന്ന് പറഞ്ഞത് പ്ലാവിന്റെ ആവണമെന്നില്ലല്ലോ. നമ്മളൊരു സീരിയൽ ഷൂട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ആ 3.5 വർഷം വരെ വീടും പരിസരവും നമ്മുടെ ഫീൽഡാണ്. സാറേ, ഇതോ ആ നീല ടാർപ്പ് ഇട്ട ആ ചെറിയ കെട്ടിടം നിങ്ങളെ ഫീൽഡാണ്? അത് നമ്മളെ ഫീൽഡല്ല. ഓ, ബാത്റൂമിൽ പോവാൻ രക്ഷപ്പെട്ടു. അപ്പോ നായിക മന്ദം മന്ദം നടന്നു പോകുന്നു. ആക്ഷൻ! ഇതോടെ ചന്തയിൽ മീൻ വാങ്ങിക്കാൻ പോണതാ.